ഒരിക്കലൊരു മരം വെട്ടുകാരൻ നദീതീരത്തുള്ള ഒരു മരത്തിന്റെ കൊമ്പ് വെട്ടുകയായിരുന്നു. നദിയിലേക്ക് ചാഞ്ഞു നിന്ന ഒരു കൊമ്പാണ് അദ്ദേഹം വെട്ടിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് മഴു കയ്യിൽ നിന്ന് തെറിച്ച് നദിയിലേക്ക് പോയി. മഴു എടുക്കുന്നതിനായി മരം വെട്ടുകാരൻ നദിയിലേക്ക് ചാടി മുങ്ങിത്തപ്പി. പക്ഷേ നല്ല ഒഴുക്കുണ്ടായതിനാൽ അദ്ദേഹത്തിന് മഴു ലഭിച്ചില്ല. നിരാശനായ മരം വെട്ടുകാരൻ കരയ്ക്കു കയറി അവിടെ ഉണ്ടായിരുന്ന ഒരു പാറപ്പുറത്തിരുന്ന് തന്റെ ദുർവിധി ഓർത്ത് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കരച്ചിൽ കേട്ട ജലദേവൻ അവിടെ പ്രത്യക്ഷനായി. ഹേ മനുഷ്യ, എന്തിനാ നീ കരയുന്നത്? ഭഗവാനെ, എന്റെ മഴു നദിയിൽ വീണു. മരം വെട്ടി വിൽക്കുന്നതാ എന്റെ ജീവിതമാർഗം. എന്റെ ഏക ആയുധമാണ് ഈ മഴു. അത് നദിയിൽ പോയി. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? ഇത് കേട്ട ജലദേവൻ ജലത്തിനടിയിലേക്ക് മറിഞ്ഞ് ഒരു സ്വർണ്ണ കോടാലിയുമായി വന്നു. ഇതാ നിന്റെ മഴു, എടുത്തോളൂ, നിനക്ക് സന്തോഷമായില്ലേ? ഇല്ല ഭഗവാനെ, എന്റെ മഴു സ്വർണ്ണ മഴുവല്ല, എനിക്കിത് വേണ്ട. ജലദേവൻ വീണ്ടും ജലത്തിനടിയിൽ മറഞ്ഞു. ഇതാ വെള്ളിമഴു, എടുത്തോളൂ. സ്വാമി, ഇതും എന്റേതല്ല. മൂന്നാമതും ജലത്തിൽ മറഞ്ഞ് പ്രത്യക്ഷനായപ്പോൾ ജലദേവന്റെ കയ്യിൽ ഇരുമ്പിന്റെ മരപ്പിടിയുള്ള മഴുവാണ് ഉണ്ടായിരുന്നത്. അങ്ങയ്ക്ക് സ്തുതി പ്രഭു, ഇത് തന്നെയാണ് എന്റെ മഴു. ഇത് കേട്ട ജലദേവൻ മരം വെട്ടുകാരന്റെ സത്യസന്ധതയിൽ സന്തുഷ്ടനായി. അദ്ദേഹം മരം വെട്ടുകാരന് അദ്ദേഹത്തിന്റെ മഴുവിനോടൊപ്പം സ്വർണ്ണ മഴുവും വെള്ളിമഴുവും നൽകി അനുഗ്രഹിച്ചു. സത്യസന്ധതയാണ് ഏറ്റവും വലിയ സമ്പാദ്യം, കേട്ടോ കൂട്ടുകാരെ. ഒരിക്കലൊരു മരം വെട്ടുകാരൻ നദീതീരത്തുള്ള ഒരു മരത്തിന്റെ കൊമ്പ് വെട്ടുകയായിരുന്നു. നദിയിലേക്ക് ചാഞ്ഞു നിന്ന ഒരു കൊമ്പാണ് അദ്ദേഹം വെട്ടിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് മഴു കയ്യിൽ നിന്ന് തെറിച്ച് നദിയിലേക്ക് പോയി. മഴു എടുക്കുന്നതിനായി മരം വെട്ടുകാരൻ നദിയിലേക്ക് ചാടി മുങ്ങിത്തപ്പി. പക്ഷേ നല്ല ഒഴുക്കുണ്ടായതിനാൽ അദ്ദേഹത്തിന് മഴു ലഭിച്ചില്ല. നിരാശനായ മരം വെട്ടുകാരൻ കരയ്ക്കു കയറി അവിടെ ഉണ്ടായിരുന്ന ഒരു പാറപ്പുറത്തിരുന്ന് തന്റെ ദുർവിധി ഓർത്ത് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കരച്ചിൽ കേട്ട ജലദേവൻ അവിടെ പ്രത്യക്ഷനായി. ഹേ മനുഷ്യ, എന്തിനാ നീ കരയുന്നത്? ഭഗവാനെ, എന്റെ മഴു നദിയിൽ വീണു. മരം വെട്ടി വിൽക്കുന്നതാ എന്റെ ജീവിതമാർഗം. എന്റെ ഏക ആയുധമാണ് ഈ മഴു. അത് നദിയിൽ പോയി. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? ഇത് കേട്ട ജലദേവൻ ജലത്തിനടിയിലേക്ക് മറഞ്ഞ് ഒരു സ്വർണ്ണ കോടാലിയുമായി വന്നു. ഇതാ നിന്റെ മഴു, എടുത്തോളൂ, നിനക്ക് സന്തോഷമായില്ലേ? ഇല്ല ഭഗവാനെ, എന്റെ മഴു സ്വർണ്ണ മഴുവല്ല, എനിക്കിത് വേണ്ട. ജലദേവൻ വീണ്ടും ജലത്തിനടിയിൽ മറഞ്ഞു. ഇതാ വെള്ളിമഴു, എടുത്തോളൂ. സ്വാമി, ഇതും എന്റേതല്ല. മൂന്നാമതും ജലത്തിൽ മറഞ്ഞ് പ്രത്യക്ഷനായപ്പോൾ ജലദേവന്റെ കയ്യിൽ ഇരുമ്പിന്റെ മരപ്പിടിയുള്ള മഴുവാണ് ഉണ്ടായിരുന്നത്. അങ്ങയ്ക്ക് സ്തുതി പ്രഭു, ഇത് തന്നെയാണ് എന്റെ മഴു. ഇത് കേട്ട ജലദേവൻ മരം വെട്ടുകാരന്റെ സത്യസന്ധതയിൽ സന്തുഷ്ടനായി. അദ്ദേഹം മരം വെട്ടുകാരന് അദ്ദേഹത്തിന്റെ മഴുവിനോടൊപ്പം സ്വർണ്ണ മഴുവും വെള്ളിമഴുവും നൽകി അനുഗ്രഹിച്ചു. സത്യസന്ധതയാണ് ഏറ്റവും വലിയ സമ്പാദ്യം, കേട്ടോ കൂട്ടുകാരെ. ഒരിക്കലൊരു മരം വെട്ടുകാരൻ നദീതീരത്തുള്ള ഒരു മരത്തിന്റെ കൊമ്പ് വെട്ടുകയായിരുന്നു. നദിയിലേക്ക് ചാഞ്ഞു നിന്ന ഒരു കൊമ്പാണ് അദ്ദേഹം വെട്ടിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് മഴു കയ്യിൽ നിന്ന് തെറിച്ച് നദിയിലേക്ക് പോയി. മഴു എടുക്കുന്നതിനായി മരം വെട്ടുകാരൻ നദിയിലേക്ക് ചാടി മുങ്ങിത്തപ്പി. പക്ഷേ നല്ല ഒഴുക്കുണ്ടായതിനാൽ അദ്ദേഹത്തിന് മഴു ലഭിച്ചില്ല. നിരാശനായ മരം വെട്ടുകാരൻ കരയ്ക്കു കയറി അവിടെ ഉണ്ടായിരുന്ന ഒരു പാറപ്പുറത്തിരുന്ന് തന്റെ ദുർവിധി ഓർത്ത് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കരച്ചിൽ കേട്ട ജലദേവൻ അവിടെ പ്രത്യക്ഷനായി. ഹേ മനുഷ്യ, എന്തിനാ നീ കരയുന്നത്? ഭഗവാനെ, എന്റെ മഴു നദിയിൽ വീണു. മരം വെട്ടി വിൽക്കുന്നതാ എന്റെ ജീവിതമാർഗം. എന്റെ ഏക ആയുധമാണ് ഈ മഴു. അത് നദിയിൽ പോയി. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? ഇത് കേട്ട ജലദേവൻ ജലത്തിനടിയിലേക്ക് മറഞ്ഞ് ഒരു സ്വർണ്ണ കോടാലിയുമായി വന്നു. ഇതാ നിന്റെ മഴു, എടുത്തോളൂ, നിനക്ക് സന്തോഷമായില്ലേ? ഇല്ല ഭഗവാനെ, എന്റെ മഴു സ്വർണ്ണ മഴുവല്ല, എനിക്കിത് വേണ്ട. ജലദേവൻ വീണ്ടും ജലത്തിനടിയിൽ മറഞ്ഞു. ഇതാ വെള്ളിമഴു, എടുത്തോളൂ. സ്വാമി, ഇതും എന്റേതല്ല. മൂന്നാമതും ജലത്തിൽ മറഞ്ഞ് പ്രത്യക്ഷനായപ്പോൾ ജലദേവന്റെ കയ്യിൽ ഇരുമ്പിന്റെ മരപ്പിടിയുള്ള മഴുവാണ് ഉണ്ടായിരുന്നത്. അങ്ങയ്ക്ക് സ്തുതി പ്രഭു, ഇത് തന്നെയാണ് എന്റെ മഴു. ഇത് കേട്ട ജലദേവൻ മരം വെട്ടുകാരന്റെ സത്യസന്ധതയിൽ സന്തുഷ്ടനായി. അദ്ദേഹം മരം വെട്ടുകാരന് അദ്ദേഹത്തിന്റെ മഴുവിനോടൊപ്പം സ്വർണ്ണ മഴുവും വെള്ളിമഴുവും നൽകി അനുഗ്രഹിച്ചു. സത്യസന്ധതയാണ് ഏറ്റവും വലിയ സമ്പാദ്യം, കേട്ടോ കൂട്ടുകാരെ. ഒരിക്കലൊരു മരം വെട്ടുകാരൻ നദീതീരത്തുള്ള ഒരു മരത്തിന്റെ കൊമ്പ് വെട്ടുകയായിരുന്നു. നദിയിലേക്ക് ചാഞ്ഞു നിന്ന ഒരു കൊമ്പാണ് അദ്ദേഹം വെട്ടിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് മഴു കയ്യിൽ നിന്ന് തെറിച്ച് നദിയിലേക്ക് പോയി. മഴു എടുക്കുന്നതിനായി മരം വെട്ടുകാരൻ നദിയിലേക്ക് ചാടി മുങ്ങിത്തപ്പി. പക്ഷേ നല്ല ഒഴുക്കുണ്ടായതിനാൽ അദ്ദേഹത്തിന് മഴു ലഭിച്ചില്ല. നിരാശനായ മരം വെട്ടുകാരൻ കരയ്ക്കു കയറി അവിടെ ഉണ്ടായിരുന്ന ഒരു പാറപ്പുറത്തിരുന്ന് തന്റെ ദുർവിധി ഓർത്ത് കരയാൻ തുടങ്ങി.
അദ്ദേഹത്തിന്റെ കരച്ചിൽ കേട്ട ജലദേവൻ അവിടെ പ്രത്യക്ഷനായി. ഹേ മനുഷ്യ, എന്തിനാ നീ കരയുന്നത്? ഭഗവാനെ, എന്റെ മഴു നദിയിൽ വീണു. മരം വെട്ടി വിൽക്കുന്നതാ എന്റെ ജീവിതമാർഗം. എന്റെ ഏക ആയുധമാണ് ഈ മഴു. അത് നദിയിൽ പോയി. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? ഇതു കേട്ട ജലദേവൻ ജലത്തിനടിയിലേക്ക് മറഞ്ഞ് ഒരു സ്വർണ്ണ കോടാലിയുമായി വന്നു. ഇതാ നിന്റെ മഴു, എടുത്തോളൂ, നിനക്ക് സന്തോഷമായില്ലേ? ഇല്ല ഭഗവാനെ, എന്റെ മഴു സ്വർണമഴുവല്ല, എനിക്കിത് വേണ്ട. ജലദേവൻ വീണ്ടും ജലത്തിനടിയിൽ മറഞ്ഞു. ഇതാ വെള്ളിമഴു, എടുത്തോളൂ. സ്വാമി, ഇതും എന്റേതല്ല. മൂന്നാമതും ജലത്തിൽ മറഞ്ഞ് പ്രത്യക്ഷനായപ്പോൾ ജലദേവന്റെ കയ്യിൽ ഇരുമ്പിന്റെ മരപ്പിടിയുള്ള മഴുവാണ് ഉണ്ടായിരുന്നത്. അങ്ങയ്ക്ക് സ്തുതി പ്രഭു, ഇത് തന്നെയാണ് എന്റെ മഴു. ഇതു കേട്ട ജലദേവൻ മരം വെട്ടുകാരന്റെ സത്യസന്ധതയിൽ സന്തുഷ്ടനായി. അദ്ദേഹം മരം വെട്ടുകാരന് അദ്ദേഹത്തിന്റെ മഴുവിനോടൊപ്പം സ്വർണ്ണ മഴുവും വെള്ളി മഴുവും നൽകി അനുഗ്രഹിച്ചു. സത്യസന്ധതയാണ് ഏറ്റവും വലിയ സമ്പാദ്യം കേട്ടോ കൂട്ടുകാരെ.